ഇതിപ്പോൾ നമ്മുടെ ഒരു ബേഡ്സിൻ്റെ ഒരു ചെറിയ ലോകം, അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു എക്സ്ട്രാ ഒരു ഫെൻസിങ് പോലെ അതിൻ്റെ ഒപ്പം ഒരു മാഗ്നറ്റിക് നെറ്റ്സും വെച്ച് നമുക്ക് ബേഡ്സ് പറന്നു പോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ പുറത്തേക്ക് പറന്നു പോകാതിരിക്കാൻ വേണ്ടി അപ്പോൾ ഇതിൽ തങ്ങി നിന്നോളൂ. ഇതൊരു മാഗ്നറ്റിക് നെറ്റ്സാണ് നിങ്ങൾക്ക് കാണാം. അവിടെ അതിൻ്റെ മാഗ്നറ്റ് പീസസ് ഉണ്ട്, ഇത് അറ്റാച്ച് ചെയ്ത് കിടന്നോളൂ. നമുക്ക് ജസ്റ്റ് എടുത്ത് മാറ്റിയിട്ട് ഉള്ളിലേക്ക് കയറാം. ഇത് നമ്മുടെ പീച്ചിൻ്റെ കോളനിയാണ്. അവരിപ്പോൾ എല്ലാം ഒരു വയസ്സ് കഴിഞ്ഞു, എല്ലാം ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടി. ഇപ്പോൾ ഇതിൽ എല്ലാം എഗ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേക്കും വരും. അത് കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡിങ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് സമ്മർ ആകുമ്പോഴത്തേക്കും ബോക്സെല്ലാം എടുത്ത് മാറ്റാനാണ് പ്ലാൻ. ഇപ്പോൾ ഈ ഇട്ടേക്കുന്ന എഗ്സ് വിരിഞ്ഞിറങ്ങി അത് പുറത്തേക്ക് ആകുമ്പോഴത്തേക്കും ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം. നമ്മൾ ഈ കോളനി സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ പണ്ടത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ലൂട്ടിനോ പീച്ചും പിന്നെ നമ്മുടെ റെഡ് ഡൊപ്പാലിനാണ്. ഇപ്പോൾ ഈ ബോക്സിലൊക്കെ എഗ്സ് ഉണ്ട്. അതിനിപ്പോൾ വിരിഞ്ഞ് കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കോളനി കേജിൽ ഇടുന്നത് ശരിക്കും പറയാൻ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്കൊരു ഹോബിയിസ്റ്റ് എന്ന നിലയിൽ നമുക്ക് ഇവർ ഇത്രയും സ്ഥലത്ത് പറന്ന് നടക്കുന്നത് കാണുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇത് കാണാനും വരുന്നവർക്ക് ഗസ്റ്റുകളൊക്കെ വന്നാലും അവർക്കും കാണുമ്പോൾ ഒരു ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ പച്ചയും മഞ്ഞയും കൂടെ കലർന്ന് നടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്ന നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഈ കാണുന്ന മഞ്ഞ ബേഡ്സ് നമ്മൾ ലൂട്ടിനോ പീച്ച് എന്ന് പറയും. ആ സമയം ഇപ്പോൾ ഈ കണ്ട പച്ച തലയിൽ മൊത്തമായിട്ട് ചുവപ്പുള്ള ബേഡ്സിനെ നമ്മൾ ഒപ്പാലിൻ എന്ന് പറയും. ഇത് തലയിൽ റെഡ് ആയതുകൊണ്ട് നമ്മളിതിനെ റെഡ് വുഡ് ഒപ്പാലിൻസ് എന്ന് പറയും. അപ്പോൾ ഗ്രീൻ റെഡ് വുഡ് ഒപ്പാലിൻസ് എന്നാണ് ഇതിൻ്റെ ഒരു പേര് നമ്മൾ പറയുക. വളരെ ഭംഗിയുള്ള ഒരു ബേഡ്സാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ ഒരു 2 വെറൈറ്റിനെ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വളർത്തിയിട്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഏവറിലേക്ക് പ്രവേശിക്കാനുള്ള സ്ഥലം. അപ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്. നമുക്ക് ബേഡ്സ് എന്തെങ്കിലും മിസ്സായി പോയി കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനത്തെ ഏവറി ചെയ്യാൻ നല്ലത്. നമുക്ക് എന്തെങ്കിലും ബേഡ്സ് തുറന്നു പോയാലും ഇതിൻ്റെ ഉള്ളിൽ കിടന്നോളും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബേഡ്സ് നമ്മൾ ഈ ഒരു മേഖലയിൽ പറന്നു പോകാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഞാൻ എപ്പോൾ കയറിയാലും അപ്പോൾ തന്നെ ഇതിൻ്റെ ഡോർ അടച്ചു വയ്ക്കും. കാരണം അല്ലെങ്കിൽ നമുക്ക് റിസ്ക്കാണ്. അപ്പോൾ അത് അടച്ചു. ഇപ്പോൾ ഇവിടെ നമ്മൾ പുതിയൊരു കേസ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അപ്ഡേറ്റ് ആണ്, നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല. ഇതിവിടെ ഒരു മാസ്കിൻ്റെ ഒരു കോളനി കേജാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു 3 പേരുണ്ട്. അതിലിപ്പോൾ നമ്മളൊരു 6 ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ കുഞ്ഞുങ്ങളായിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ രണ്ടാമത്തെ ആ ബോക്സിൽ കാണാം നെസ്റ്റ് മെറ്റീരിയലൊക്കെ ഉണ്ട്. അതിലിപ്പോൾ 3 കുഞ്ഞുങ്ങളുണ്ട്. അത് നമ്മളിപ്പോൾ വിചാരിക്കണേ ഒരു സിംഗിൾ ഫാക്ടർ വയലറ്റും 2 കൊബാൾട്ടാണെന്നായിരുന്നു. നേരത്തെ കൺഫ്യൂഷൻ ആയിരുന്നു, സിംഗിൾ ഫാക്ടർ വയലറ്റ് ആണോ അതോ കൊബാൾട്ടാണോ. പക്ഷെ ഇപ്പോൾ അത് കണ്ടിട്ട് കൂടുതലൊരു സിംഗിൾ ഫാക്ടർ വയലറ്റ് പോലെ തോന്നുന്നത്. ഇതാണ് നമ്മുടെ പുതിയൊരു കേജ് സെറ്റപ്പ്. ഒരു ചെറിയ കോളനി കേജാണ്. എല്ലാം നമുക്ക് ട്രേ അസിസ്റ്റാണ്. നമുക്കിത് ക്ലീൻ ആക്കാം. ഇതിപ്പോൾ ഇന്നത്തെ ദിവസം ഇത് കഴിഞ്ഞിട്ട് ക്ലീനിങ് ആണ് ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ എന്തായാലും ക്ലീനിങ്ങിന് മുമ്പ് ഈ വീഡിയോ ഒക്കെ എടുത്തുന്നത് നിങ്ങൾ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്കിൻ്റെ കോളനി കേജ്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ കാണിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് കാണാം നമ്മളൊരു 6 ബോക്സ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇരിക്കുന്ന 2 ബേഡ്സ് ഉണ്ടല്ലോ, അതാണ് നേരത്തെ കാണിച്ച 3 കുഞ്ഞുങ്ങളുടെ പാരൻസ്. അതൊരു സിംഗിൾ ഫാക്ടർ വയലറ്റ്. ഈ താഴെ പെർച്ചിലിരിക്കുന്നതാണ് സിംഗിൾ ഫാക്ടർ വയലറ്റ് മെയിലും, മുകളിലിരിക്കുന്ന അതിൻ്റെ ഫീമെയിൽ പിന്നെ കൊബാൾട്ട് മാസ്കുമാണ്. ഇത് നമ്മുടെ ജാവേൻ്റെ കോളനിയാണ്. അപ്പോൾ ജാവ കോളനി. അപ്പോൾ ഇപ്പോൾ കോളനി സെറ്റ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ്. ജാവ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ യാദൃശ്ചികമായി വന്ന് പെട്ടൊരു ബ്രീഡാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു ബ്രീഡാണ്. വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ല ബ്രീഡിങ് റിസൾട്ടാണ്. ഇത് കോളനി ആയിട്ട് പണ്ടത്തെ വീഡിയോസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ബോക്സൊക്കെ താഴെയായിരുന്നു. ഈ കേജിൻ്റെ പകുതി മാത്രമായിരുന്നുള്ളൂ ഈ ജാവാസ്, ബാക്കി പകുതി മാസ്ക് ആയിരുന്നു. ഇപ്പോൾ ഇതിൽ എനിക്ക് കുറച്ചും കൂടെ സ്ഥലം കൊടുക്കണം എന്നിട്ട് ഈ കേജ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ജാവാസിന് വേണ്ടി മാത്രം സെറ്റാക്കി. അപ്പോൾ നടുക്കൊരു പാർട്ടീഷൻ അതെടുത്ത് മാറ്റി
ഇത് ഏകദേശം വരുന്ന ഒരു 5 അടി ഇൻറ്റു 4 അടി ഇൻറ്റു 4 അടി ആ ഒരു സൈസാണ് ഈ ഒരു കോളനി കേജിൻ്റെ സെറ്റപ്പ്. അപ്പോൾ അതിൽ ജാവാസ് മാത്രമാക്കി. ഇപ്പോൾ ബോക്സ് അറേഞ്ച് ചെയ്തേക്കുന്നത് കാണാം, നെസ്റ്റിംഗ് ബോക്സ്. ഇങ്ങനത്തെ ബോക്സ് ജാവാസ് നല്ലതാണ്. ഇപ്പോൾ ഇതിൽ ഒരു ബോക്സ് ഒഴിച്ച് ബാക്കി എല്ലാ ബോക്സിലും എഗ്സ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ബോക്സിൽ കുഞ്ഞുങ്ങളുണ്ട്. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ മൊത്തം 5 എഗ്സ് ഉണ്ട്. അതിൽ 3 എണ്ണം വിരിഞ്ഞിട്ടുണ്ട് ഇന്നലെ. ഇപ്പോൾ കാണിച്ച ബോക്സിലത്തെ കുഞ്ഞുങ്ങളാണിത്. മൊത്തം 5 എഗ്സ് ഉണ്ടായിരുന്നു, അതിലിപ്പോൾ 3 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ദൈവം അനുഗ്രഹിച്ചത് വളർന്ന് വലുതാവട്ടെ. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇപ്പോൾ നമുക്കിങ്ങനെ റിസൾട്ട് കിട്ടുമ്പോൾ. അതിലൊരു 6 എഗ്സ് കിടക്കുന്നുണ്ട്, ബാക്കി എല്ലാത്തിലും 6 എഗ്സ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബോക്സും കൂടി ഫില്ലാവാനുള്ളൂ. അപ്പോൾ അത്ര നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട് ഇതിൽ. ഇതൊക്കെ വിരിഞ്ഞ് കിട്ടുന്നുണ്ട് കുഞ്ഞുങ്ങൾ. പിന്നെ ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം, ഇതൊരു ലൂട്ടിനോയും ഫിഷറുമാണ്. ആ ഫിഷർ നമ്മളിവിടെ ഉണ്ടായ കുഞ്ഞാണ്, നമ്മുടെ പാസ്റ്റലി എന്ന് പറയുന്ന കുഞ്ഞാണ്. അതൊരു ശരിക്കും പറഞ്ഞാൽ അതൊന്നെങ്കിൽ ഒരു പാസ്റ്റൽ സ്പ്ലിറ്റ് ആവണം, അല്ലെങ്കിൽ അതൊരു ലൂട്ടിനോ സ്പ്ലിറ്റ് ആവണം. അപ്പോൾ അതിനെ ഞാൻ ഒരു ലൂട്ടിനോ ബേർഡായിട്ട് ഇട്ടേക്കാണ്. കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ബോക്സ് ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല. ഇതെല്ലാം ട്രേ സിസ്റ്റമാണ്, നമുക്കെടുത്ത് ക്ലീൻ ആക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിവിടെ നമ്മുടെ 2 അഡൾട്ട് ഫിഷേഴ്സാണ്. ഇവിടെ പിന്നെ വീണ്ടും ഫിഷേഴ്സിനെ കാണാൻ നിങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളാണ്. തീരെ കുഞ്ഞുങ്ങളല്ല, വലുതായി. പക്ഷെ നമ്മൾ ബ്രീഡിംഗ് ഒന്നും തുടങ്ങുന്നില്ല ഇപ്പോൾ, അതുകൊണ്ട് നെക്സ്റ്റ് ബോക്സ് വെച്ച് കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ അത് നേരത്തെ ഇത്ര ചെറുപ്പത്തിൽ നമ്മൾ നെക്സ്റ്റ് ബോക്സ് വെച്ച് കൊടുത്താൽ അത് എഗ്ഗ് ഇട്ടിട്ട് നമുക്കത് ഒരു എഗ് ബൈൻഡിങ് ഇഷ്യൂസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നെക്സ്റ്റ് ബോക്സ് വെച്ച് കൊടുക്കാറില്ല ചെറിയ ബേർഡ്സിന്. ഇതിലിപ്പോൾ ഒരു പാസ്റ്റൽ പെയർ എടുക്കുന്നുണ്ട്. ശരിക്കും 2 പാസ്റ്റലീനോസാണ്. ഇത് 2 പാസ്റ്റലീനോസാണ്. ഇവന്മാർ ഓൾമോസ്റ്റ് ബ്രീഡിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താണ് ഇതിൻ്റെ ഇത് പാസ്റ്റലാണോ പാസ്റ്റലീനാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉള്ളതുകൊണ്ട് ഇതിനെ പെയർ വെച്ചേക്കാണ്. ഇതിൻ്റെ റിസൾട്ട് എന്താണ് വരുന്നത്, ഇതൊന്ന് നമുക്കൊരു കുട്ടികളെന്താണെന്നുള്ളൊരു ആകാംക്ഷയുണ്ട് ഈ ഒരു പെയറിന്. എനിക്ക് തോന്നുന്നു ഒരു 1-2 ആഴ്ചക്കുള്ളത് എഗ്ഗ് ചെയ്യണം. ചിലപ്പോൾ ഓൾറെഡി എഗ്ഗ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ 2 ദിവസം പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതും നമ്മുടെ പാസ്റ്റൽസ് അല്ലെങ്കിൽ പാസ്റ്റലീനോ എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഇതൊക്കെ പാസ്റ്റലാണോ അതോ ഇതിൽ ഈനോയും കൂടി ഉണ്ടോ എന്നുള്ളത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ ബ്രീഡ് ചെയ്ത് നമുക്ക് റിസൾട്ട് വന്നാലും പറയാൻ പറ്റും എന്താ അതിൻ്റെ സ്ഥിതി. പിന്നെ ഇത് നിങ്ങൾക്ക് കാണാം, ഇത് പുതിയ വേറൊരു പേജാണ്. ഇത് ആദ്യം ഞാൻ ഫിഷറി കോളനി ചെയ്യാമെന്ന് പറഞ്ഞാൽ സെറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അത് മാറ്റിയിട്ട് നമുക്കിതിലൊരു പെയർ കോക്ടെയിലിനെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഏകദേശം ഒരു 3.5 അടി ഇൻറ്റു 2.5 അടി ഇൻറ്റു 3 അടി വിസ്താരമുണ്ട് ഈ ഒരു കേജിന്. അതിലൊരു പെയർ കോക്ടെയിലിനെ സെറ്റ് ചെയ്യും. അത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത മാസത്തേക്ക് എടുക്കും. അപ്പോൾ ഒരു ലൂട്ടിനൊരു ഗ്രേയും കൂടി പെയർ അങ്ങനെ ഒരു എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കി അത് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. കോക്ടെയിൽസ് അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. നമുക്ക് എന്താണ് നമ്മുടെ ഈ ഒരു ജേണിയുടെ പാർട്ടാവുക. നമ്മളും കോക്ടെയിൽസ് തുടങ്ങുകയാണ്. പിന്നെ ഇപ്പുറത്ത് നിങ്ങൾക്ക് അറിയുന്ന പോലെ നമ്മുടെ പ്രാവുകളുടെ ഒരു ലോകമാണ് അവിടെ. അപ്പോൾ അതുങ്ങളങ്ങനെ കുറേ എണ്ണയൊക്കെ എക്സിലാണ് കാണാം, എക്സായിട്ടിരിക്കുന്നത്. നമ്മുടെ ബ്ലാക്കാണിത്. ഇപ്പുറത്ത് നമുക്ക് വൈറ്റ്സിനെ കാണാം. ഇവിടെ വൈറ്റ് പെയറായിരിക്കുന്നുണ്ട്. പുതിയ കുഞ്ഞന്മാരാണ്, എന്നെ കണ്ട പരിചയമില്ല, അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ട്. ഈ ഒരു ബേർഡ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവററ്റ് ബേർഡാണ്. പിന്നെ ഈ ഒരു പെയറിങ് ഞാൻ ചെയ്തേക്കുന്നത് ഒരു ലൈൻ ബ്രീഡിംഗ് ആണ്. അപ്പോൾ ഈ ഒരു റിസൾട്ട് എനിക്ക് ഒരു ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന റിസൾട്ടാണ്. നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ് പ്രതീക്ഷ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. ഇവിടെയാണ് നമ്മൾ പ്രാവുകളെ പറപ്പിക്കുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് കാണാം, നമ്മുടെ വൈറ്റ് ഹോമോസ് അതിലുണ്ട്, നമ്മുടെ ബ്ലാക്ക് ഹോമോസ് അതിലുണ്ട്, നമ്മുടെ പൈഡുകളുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രത്യേക ഏറ്റവും രസകരമായൊരു അനുഭവമുള്ള സംഭവങ്ങളാണ്. കാരണം ഒരു പ്രത്യേക അനുഭവമാണ് നമ്മുടെ പ്രാവുകളെ പറത്തി വിടുക എന്ന് പറയുമ്പോൾ. നമ്മളത് ചെയ്തു നോക്കിയാലേ അറിയത്തുള്ളൂ. ഞാൻ പക്ഷികളെ സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും
ഇങ്ങനെ പറക്കുന്ന പ്രാവുകളെ തന്നെ വളർത്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത് സ്വാതന്ത്ര്യത്തോടു കൂടി അത് പറന്ന് നടക്കാൻ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. ഇത് നമ്മുടെ ഒരു വൈറ്റ് ബേർഡാണ്. ഇന്ന് പ്രാവുകളുടെ ഒപ്പം ഇത് നമുക്ക് പറത്തി വിടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ പക്ഷിലോകം. നമ്മുടെ ഒരു ചെറിയ സെറ്റപ്പാണ്. വലിയ കാര്യമായിട്ട് വലിയ ഒരു ഏവറിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ സെറ്റപ്പൊന്നുമല്ല. കുറച്ച് ബേഡ്സുകൾ നമ്മുടെ ഒരു കുറച്ച് സ്ഥലത്ത് നമ്മൾ വളർത്തുന്നു. അത് നമ്മുടെ യൂട്യൂബിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ യൂട്യൂബ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാരായിട്ട് നമ്മൾ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ തുടർന്നും ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ അതിൻ്റെ ഉള്ളൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജാവാസാണ്. അപ്പോൾ നിങ്ങളൊരു പക്ഷി സ്നേഹിയാണെങ്കിൽ തീർച്ചയായിട്ടും 1-2 പെയർ ജാവാസിനെ നിങ്ങൾ തീർച്ചയായിട്ടും സെറ്റ് ചെയ്യണം. നല്ല ഭംഗിയുള്ള ബേഡ്സാണ്, വളരെ ഒരു പോസിറ്റീവ് എനർജി തരുന്ന ബേഡ്സാണ്. അപ്പോൾ എന്തായാലും നന്ദി, നമസ്കാരം.